Hello friends, this is Abhilash Vrindavan again from NRI Trader. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് NSIL, നാൽവ സൺസ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് എന്ന കമ്പനിയെ കുറിച്ചാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ ആദ്യം തന്നെ കമ്പനിയുടെ സ്റ്റോക്കിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ കാണുക, പഠിക്കണം എന്നാഗ്രഹമുള്ളവർ കാണുക, അല്ലാത്തവർ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഓക്കെ, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാ വീഡിയോസിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം ഞാൻ പറയുന്നതിന് കുറേ അർത്ഥങ്ങളുണ്ട്. കാരണം ഏതൊരു യൂട്യൂബർ ആയിക്കോട്ടെ, ഏതൊരു ടീച്ചർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എപ്പോഴും. ഓക്കെ, അല്ലാതെ ടിപ്പ് വാങ്ങാൻ വേണ്ടി യൂട്യൂബിൽ വരുന്ന പരിപാടി നിർത്തുക. ദാറ്റ് ഈസ് ദ ഫസ്റ്റ് തിങ്. സെക്കൻഡ്ലി, ഇതിന്റെ നാൽവ സൺസിന്റെ ബിസിനസ്, ഫണ്ടമെന്റൽ, ടെക്നിക്കൽ, ഇത് 3 കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ടാവും. ഈ ട്രേഡിന്റെ സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പിൽ ഞാൻ കൊടുത്തിരുന്നു ഓൾറെഡി. അപ്പോൾ അവരൊക്കെ അത് റിസർച്ച് ചെയ്തിട്ട് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ ദേ ആർ വെരി കോൺഫിഡൻറ്റ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ നമ്മൾ പിന്നെ ഫ്യൂച്ചേഴ്സിന്റെ ഓപ്ഷൻസിന്റെ യാതൊരു കാര്യം സംസാരിക്കാറില്ല. ഐ എം വെരി 100% ടോട്ടലി എഗനിസ്റ്റ് ടു ഫ്യൂച്ചേഴ്സിന്റെ ഓപ്ഷൻസ്. അപ്പോൾ അത് ആരെങ്കിലും ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, സോ വിത്ത് ദിസ് നോട്ട് ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. അപ്പോൾ നാൽവ സൺസ് എന്ന കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? നാൽവ സൺസ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ്, ആ പേരിൽ തന്നെ ഉണ്ട്. ഇവർ ഹോൾഡിംഗ് കമ്പനിയാണ്, ജിന്താൽ ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ ജിന്താൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന വലിയൊരു എന്താ പറയുക ഒരു സാമ്രാജ്യം ഉള്ള ആളാണ് ജിന്താൽ എന്ന് പറയുന്നത്, ഒ പി ജിന്താൽ. അപ്പോൾ ഒ പി ജിന്താൽ ഗ്രൂപ്പിന്റെ പിന്നെ ഹോൾഡിംഗ് കമ്പനിയാണ് ഈ NSAL എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്? ബേസിക്കലി ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ഹോൾഡിംഗ് കമ്പനി, ഇവർക്ക് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടാവില്ല. ഇവർ മറ്റുള്ള ബിസിനസ്സുകളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ, അവർ ട്രേഡ് ചെയ്യും ബേസിക്കലി. ഓക്കെ, അതിന്റെ ഷെയർസ് വാങ്ങുന്നു, വിൽക്കുന്നു, അതിന്റെ പ്രോഫിറ്റ് കൊണ്ട് ഈ കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവുന്നു. ദാറ്റ്സ് ഇറ്റ്. ഓക്കെ, അതാണ് ഇവരുടെ ബേസിക് ആയിട്ടുള്ള ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള എന്താ പറയുക പിന്നെ ജിന്താൽ ഗ്രൂപ്പിന്റെ തന്നെ ആയതുകൊണ്ട് ഇവരുടെ എല്ലാ മേജർ ആയിട്ടുള്ള സ്റ്റീൽ കമ്പനികളിലും ഇവരുടെ ഹോൾഡിംഗ് ഉണ്ട്. ഓക്കെ, ജിന്താൽ ഗ്രൂപ്പിന്റെ മേജർ ആയിട്ടുള്ള സ്റ്റീൽ കമ്പനീസിലെല്ലാം ഇവരുടെ ഹോൾഡിംഗ് ഉണ്ട്. അപ്പോൾ ആ കമ്പനി ഗ്രോ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഗ്രോ ചെയ്യാൻ പോകുന്ന ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് നാൽവ സൺസ്. ഓക്കെ, ഞാൻ ഇതിന് കുറെ മുമ്പേ 2700 ലെവലോട്ട് ഞാൻ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ കുറച്ച് ദിവസം മുമ്പ്, ഐ തിങ്ക് 2-3 days ബാക്ക്, ഞാൻ എൻ്റെ ഗ്രൂപ്പിലും ഇട്ടിരുന്നു. ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലെവലിൽ നിന്ന് വരെ ഇപ്പോൾ 20% സ്റ്റോക്ക് പ്രൈസ് മേലെയാണുള്ളത്. ഇതെന്റെ സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പാണ്. അപ്പോൾ അവിടെ കണ്ടില്ലേ, ഞാനിത് അവർക്ക് കൊടുത്തിരുന്നു. അവിടെ ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് ബൈ ഓഫ് സെൽ റെക്കമെൻഡേഷനില്ല, ടിപ്പ് അല്ല കൊടുക്കുന്നത്. ആക്ച്വലി അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളിത് റിസർച്ച് ചെയ്യുക. മൈ ടാർഗറ്റ് ഇസ് ദിസ്. ഓക്കെ, മീൻ വൈൽ സ്റ്റാർട്ട് ദ റിസർച്ച് ബൈ യുവർ സെൽഫ് ആൻഡ് ഡിസ്കസ് വിത്ത് ഈച്ച് അതർ ഇൻ ദ ഗ്രൂപ്പ്. ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരിത് പഠിക്കുന്നുണ്ട്. അവർ തരുന്ന റിപ്ലൈ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇറ്റ്സ് അമേസിങ് റിപ്ലൈ. കണ്ട് അവരൊക്കെ പഠിച്ചിട്ട് അവർ തരുന്ന റിപ്ലൈ ആണ് ഇതൊക്കെ. അപ്പോൾ അത്രയ്ക്കും കോൺഫിഡൻറ്റിലാണ് അവരൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ലെവലിൽ നിന്ന് 20% മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് കമ്പനീസിന്റെ ബിസിനസ് മനസ്സിലായി. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഒ പി ജിന്താൽ ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ ക്വസ്റ്റ്യൻ ഈസ് വൈ നാൽവ സൺസ് ടുഡേ, അല്ലെ? എന്തുകൊണ്ടാണ് ഞാൻ നാൽവ സൺസിനെ സെലക്ട് ചെയ്തത്? അതിന്റെ കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ നോക്കുക. ഇവരുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഏകദേശം 10,000 crore അടുത്തുണ്ട്. ഞാൻ പറഞ്ഞുതരാം എവിടേക്കാണ്. ഇപ്പോൾ ജിന്താൽ സ്ലോ ലിമിറ്റഡ്, ഷാലിമാർ പെയിന്റ്സ്, JSW സ്റ്റീൽ ലിമിറ്റഡ്, ഇതിലൊക്കെ എത്ര ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ഇവരുടെ? അമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 2 പോയിന്റ് ഇങ്ങോട്ട്. ഇപ്പോൾ 779 crore, അതേപോലെ തന്നെ 197 crore അവർ ഷാലിമാർ പെയിന്റിലുണ്ട്. ദെൻ 3,129 crore ഇവർ പിന്നെ JSW സ്റ്റീലിലുണ്ട്. അങ്ങനെ ഇവിടെ അമൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ JSW എനർജി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ബേസിക്കലി എനിക്ക് എന്താണ് കിട്ടുന്നത്? NSEL എന്നൊരു കമ്പനിയെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഏകദേശം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇവരുടെ ഈ ഹോൾഡിംഗ് കമ്പനികളിൽ തന്നെയല്ലേ നമ്മുടെ പൈസ പോകാൻ പോകുന്നത്. കറക്റ്റ്. അപ്പോൾ ഇത്രയും കമ്പനികളിലാണ് ആ സംഭവം പോകുമ്പോൾ. ഇത് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ കാര്യം പറയുന്നത്. അപ്പോൾ അവിടെ എത്രയുണ്ട്? ടോട്ടൽ എത്രയാണ് വന്നത്? ഇവിടെ 4,551 കോടി രൂപ വന്നല്ലേ. ഇത്രയും ടോട്ടൽ സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കാനുള്ള എന്താണ്? താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇല്ലാത്ത പുറത്തുള്ള കമ്പനികൾ ലിസ്റ്റ് ചെയ്തേക്കുന്ന എമൗണ്ട് ആണ്. അത് അതിനേക്കാളും കൂടുതലുമാണ്. അത് അതിനേക്കാളും കുറവാണ്. 1,616 കോടി രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ഏതൊക്കെ കമ്പനിയാണ്? ഇവിടെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് എന്താ പറയുക, NSIL എന്ന് പറയുന്ന ഈ കമ്പനിയിലുള്ള റിസർച്ച് അനലിസ്റ്റുകൾ അല്ലെ, സൂപ്പറായിട്ട് റിസർച്ച് ചെയ്തിട്ടായിരിക്കും ഇങ്ങനത്തെ കമ്പനിയെ സെലക്ട് ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ ഒന്നും അവർ ചെയ്യത്തില്ലല്ലോ. അതിന്റെ കോർ റൂട്ടിൽ നിന്ന് തന്നെ അവർ തുടങ്ങുമായിരിക്കും. എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം? അവരൊക്കെ അവർ റിസർച്ച് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷമാണ് അത്രയും എന്താ പറയുക സാലറി കൊടുത്തിട്ട് ഓരോ റിസർച്ച് അനലിസ്റ്റിനെ വെച്ചേക്കുക. ഓക്കെ, അവരൊക്കെ സെലക്ട് ചെയ്ത കമ്പനിയാണ് ഇതെന്ന് പറയുന്നത്. അണ്ടർസ്റ്റുഡ്? അപ്പോൾ അതിലൊക്കെ അവർ ഇൻവെസ്റ്റഡ് ആണ്. 1,616 കോടി രൂപ അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും സൂപ്പർബ് ആയിട്ടുള്ള കുറേ കമ്പനികളിൽ പിന്നെ എന്താ പറയുക
ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് നാൽവ സൺസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതൊരു ഫസ്റ്റ് റീസൺ. സെക്കൻഡ് റീസൺ എന്താണ്, ഞാൻ സെലക്ട് ചെയ്യാൻ ഈ കമ്പനിയെ സെലക്ട് ചെയ്യാനുള്ള സെക്കൻഡ് റീസൺ എന്താണ്? സെക്കൻഡ് റീസൺ ആണ് എനിക്ക് കിട്ടിയത്, ഇതിന്റെ കമ്പനിയുടെ ബുക്ക് വാല്യൂ എത്രയുണ്ട് ഇപ്പോൾ? 20,600 കോടി രൂപ അല്ലേ? എത്രയാണ് കറന്റ് പ്രൈസ് ഇതിന്റെ? 3,204 കോടി രൂപ. അപ്പോൾ ഈ ഗ്യാപ്പ് തന്നെ നിങ്ങൾ കണ്ടോ? ഈ 3,000 നിന്ന് 20,000 ഗ്യാപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇത്രയും വലിയ ഗ്യാപ്പ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ബിക്കോസ് ഇതെന്താണ്, എപ്പോഴും ഇത് ഹോൾഡിംഗ് കമ്പനിയാണ് അല്ലെ, ഇത് ഇവരുടെ സ്വന്തം ബിസിനസ് അല്ല. അപ്പോൾ ഹോൾഡിംഗ് കമ്പനികളുടെ ബുക്ക് വാല്യൂ എപ്പോഴും കൂടുതലായിരിക്കും. കാരണം ഇവരുടെ അണ്ടർലൈങ് അസറ്റ്, ഇവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന അസറ്റുകളുടെ വാല്യൂ വെച്ചിട്ടാണ് ഇവരുടെ ബുക്ക് വാല്യൂ കണക്കാക്കുക അല്ലെ. അല്ലാണ്ട് അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് എത്രയാ? 1,650 ഉള്ളൂ. ഓക്കെ, പക്ഷേ ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് പോയേക്കുന്ന അണ്ടർലൈങ് അസറ്റിന്റെ വാല്യൂ എന്തുണ്ടോ ആ വാല്യൂ വെച്ചിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ഓക്കെ, ആ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇവരുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള JSW സ്റ്റീൽ തൊട്ടുള്ള എല്ലാ കമ്പനികളുടെയും നോക്കുമ്പോൾ ടോട്ടൽ ആയിട്ടുള്ള വാല്യൂ നോക്കുമ്പോൾ അത് ഇത്രയും വരുന്നുണ്ട് അവരുടെ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ് ഇത് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഡിഫറൻസ് നമുക്ക് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ കറന്റ് പ്രൈസിൽ നിന്ന് ഈ കമ്പനി ഈ 20,600 എന്ന രീതിയിലേക്കെങ്കിലും മിനിമം പോവില്ല. എവിടുന്ന് പോകുന്നതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നോട് പറയുന്നത്. നിങ്ങൾക്കിത് ക്രോസ് വെരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതെല്ലാം എൻ്റെ റിവ്യൂസ് ആണ്, എൻ്റെ വ്യൂ ആണ്. ഓക്കെ, സോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. ഈ കമ്പനിക്കുള്ള ബിസിനസ് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തു എന്നും ഇത് എന്തുകൊണ്ട് മേലേക്ക് പോകാൻ ചാൻസസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മളിവിടെ ഇപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഇനി എന്താണ് നമുക്ക് നോക്കാനുള്ളത്? ക്വാർട്ടർലി റിസൾട്ട് അല്ലെ. ക്വാർട്ടർലി റിസൾട്ടിൽ നമ്മൾ സെയിൽസ് നോക്കുമ്പോൾ 36 crore, 59 crore, 97 crore. മനസ്സിലായി? നമ്മൾ ക്വാർട്ടർലി റിസൾട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കമ്പയർ ചെയ്യണം. അപ്പോൾ അത് എന്താ പറയുക, 36 ആയി, 59 ആയി, 97 ആയി, ഇവിടെ 27 ആയി അല്ലേ. ഈ ഒരു ക്വാർട്ടറിൽ പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെറ്റ് പ്രോഫിറ്റ് എന്താണ്? 23, 39, 72 വരെ പോയതാണ്. ഇതിപ്പോൾ 21 ആയിട്ടുണ്ട് ഇവിടെ. കറക്റ്റ്. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് ഇപ്രാവശ്യം കുറഞ്ഞിട്ടുണ്ട്, ഈ ക്വാർട്ടറിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബാക്കി P&L പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? സെയിൽസ് 33 കോടി രൂപയിൽ നിന്ന് 80 കോടി രൂപയായിട്ട് ഇപ്പോൾ ട്രെയിലിംഗ് 12 മന്തിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് 134 കോടി രൂപ സെയിൽസ് ഉണ്ടായിരുന്നു. അതിന്റെ അഗൈൻസ്റ്റിൽ 93 കോടി രൂപ പ്രോഫിറ്റും ഉണ്ടായിരുന്നു കമ്പനിക്ക്. ഇപ്പോൾ 48 ആയി. കറക്റ്റ്. അപ്പോൾ ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് അതിന്റെ പുറകിലോട്ടുള്ള കുറച്ചുകൂടെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുന്നത്? കണ്ടോ, ഇവിടെ 8 കോടി, 79 കോടി. അപ്പോൾ ഈ ഒരു ഫ്ലക്ച്വേഷൻസ് ഈ കമ്പനിയിൽ ഉണ്ടെന്ന് തന്നെ പറയും. ഇവിടെ 29, ഇവിടെ 12. മനസ്സിലാവുന്നുണ്ട്? ഇങ്ങനെ ഈ ഫ്ലക്ച്വേഷൻസ് ഈ കമ്പനിയിലുണ്ട്. അതെന്താ കാരണം? ബിക്കോസ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എവിടെയാണ്? സ്റ്റോക്കുകളിലാണ് അല്ലേ. അപ്പൊ സ്റ്റോക്കിന്റെ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഇവർക്ക് കിട്ടുന്ന പ്രോഫിറ്റോ ലോസിലോ അല്ലെങ്കിൽ ഡിവിഡൻഡ് ഈൽഡ് കുറയുന്നതോ ഒക്കെ കാരണമാവാം ഈ കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാനുള്ളത്. ഓക്കെ, അതൊരു മെയിൻ റീസൺ ആണ്. അത് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്, സോറി, നോട്ട് ദിസ് വൺ, ഐ തിങ്ക് ദിസ് വൺ, എന്താ ഇവിടെ കണ്ടില്ലേ അവരുടെ പിന്നെ ഫുൾ റിപ്പോർട്ട് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണ്, ഇവർക്ക് നോർമലി ഉണ്ടാവുന്ന റവന്യൂ കണ്ടില്ലേ, ഇവിടെ റവന്യൂ, ഇൻട്രസ്റ്റ് ഇൻകം ഇവിടെ കൊടുത്തിട്ടുണ്ട്. റവന്യൂ ഇതെല്ലാം ഇവിടെ റവന്യൂ സോഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ആ റവന്യൂ സോഴ്സിൽ എന്താണ് മേജറായിട്ട് കുറവ് വന്നേക്കുന്നത്? ഇവിടെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഇവിടെ കണ്ടില്ലേ ഈ പറയുന്ന മൂന്നാമത്തെ ഐറ്റം ഡിവിഡൻഡ് ഇൻകം അല്ലെ. ഡിവിഡൻഡ് ഇൻകം ഇവിടെ 8,922 crore ഇവിടെ കിട്ടിയിരുന്നു. പക്ഷെ അത് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ഇവിടെ 1,561 കോടി രൂപയായി. അതൊരു മേജർ എഫക്റ്റ് ആണ് ഇവരുടെ നെറ്റ് പ്രോഫിറ്റ് കുറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു മെയിൻ റീസൺ ആണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ദാറ്റ് ഈസ് നോർമൽ അല്ലേ. കമ്പനി അത് കണ്ടില്ലേ, ഇപ്പോൾ ഈ 8,900 ഇവിടെ കിട്ടിയെങ്കിൽ അതിന് മുമ്പ് എത്രയായിരുന്നു? 3,000 ആയിരുന്നു. അപ്പൊ അതങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. അതാണ് അവരുടെ ബിസിനസ്, അത് അങ്ങനെ പോവുള്ളൂ. ഓക്കെ, ചില ക്വാർട്ടറിൽ കുറയും, ചില ക്വാർട്ടറിൽ കൂടും. ഓക്കെ, സോ അതാണ് അതിന്റെ റീസൺ എന്ന് പറയുന്നത്. സോ ഫോർ മീ ഇറ്റ്സ് നെഗ്ലിജിബിൾ. കാരണം അത് മുമ്പോട്ട് ഇനി പോകുമ്പോൾ മറ്റുള്ള കമ്പനികൾ ഗ്രോ ചെയ്യുമ്പോൾ ഇവർക്കും ആ ഗ്രോത്ത് ഉണ്ടാവും. സോ ഐ ഡോണ്ട് ഹാവ് എനി ഇഷ്യൂസ് വിത്ത് ദാറ്റ്. പിന്നെ ബാക്കി എന്താ നോക്കാനുള്ളത്? ഇവരുടെ ഈ നെറ്റ് പ്രോഫിറ്റ് കുറഞ്ഞപ്പോഴും ഇവരുടെ റിസർവിൽ നോക്കിക്കഴിഞ്ഞാൽ 10,575 കോടി രൂപ ഇവരുടെ സ്വന്തം പൈസ ഇവർക്കുണ്ട്. ദെൻ അഗെയിൻ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ നോക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. പ്രൊമോട്ടറിനടുത്ത് 55%, FIIs ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് 4.92%, DISന്റെ 0.61, ദെൻ പബ്ലിക്കിനടുത്ത് 38% ഇവർക്കുണ്ട്. പക്ഷെ അത് താഴെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 15% പിന്നെ ആരടുത്താണുള്ളത്? അഗെയിൻ വിസ്താര ITCL ലിമിറ്റഡ്. ഓക്കെ, ഇത് പിന്നെ കേശ്വാനി ഹരേഷ്. അപ്പോൾ ഇവരടുത്തൊക്കെയാണ് ഇതിന്റെ മേജർ ആയിട്ടുള്ള ചങ്ക് ഉള്ളത്. ബാക്കിയുള്ള അപ്പോൾ ഏകദേശം ഒരു 10-15% പബ്ലിക്കിന്റെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഫോർ മീ എവറിത്തിങ് ഇസ് ഗുഡ്. ഇതൊക്കെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഇതിന്റെ ഡീറ്റെയിൽ സ്റ്റഡി നടത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഞാൻ അതിന്റെ ഓടിച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ,
അപ്പോൾ ഇനി നോക്കാനുള്ള എന്താണ് ടെക്നിക്കലാണ്. ഞാൻ ഏകദേശം ഇതിന്റെ 2400 ഈ ലെവലിൽ ഞാൻ പർച്ചേസ് ചെയ്ത് തുടങ്ങിയതാണ്. ആ 2400 എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഇവിടെ ഒന്നുമല്ല, ഇവിടെ ആയിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര സമയം ഞാൻ മൈനസിൽ ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. കാണുന്നുണ്ടോ നിങ്ങളിവിടെ? അല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ പറയുന്നില്ല ഞാൻ ഇപ്പോൾ പർച്ചേസ് ചെയ്ത ഉടനെ സ്റ്റോക്ക് മേലേക്ക് പോയത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതാ ഇവിടെ കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത, ഇവിടെ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയത്. ഈ ലെവൽ എത്തിയപ്പോൾ ദെൻ എത്ര സമയമായി ഇപ്പോൾ എനിക്ക് പ്രോഫിറ്റ് തരാൻ? 385 ദിവസമായി ഞാൻ ഇതിനെ ഹോൾഡ് ചെയ്യുന്നു. ഓക്കെ, 385 ഡേയ്സ് ആയിട്ട് ഞാൻ ഇതിനെ മൈനസിലും അതേപോലെ തന്നെ നോ റിട്ടേൺസിലും ഹോൾഡ് ചെയ്യുകയാണ്. നിങ്ങൾ പറയുന്നില്ലേ രാജേഷ് എക്സ്പോർട്സ് അതിൽ നിന്നും പറഞ്ഞിട്ട്, ഇങ്ങനെയാണ് നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ 385 ദിവസം വരെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടോ വെറും 5-10 ദിവസം കൊണ്ട് ഇതാ 40% പ്രോഫിറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഓക്കെ, 40% പ്രോഫിറ്റിലാണ് ഞാൻ എൻ്റെ ഷോർട്ട് ടേം അക്കൗണ്ടിൽ. എൻ്റെ ടാർഗറ്റും അച്ചീവ് ആയി. അപ്പോൾ ഞാൻ അതിന് എക്സിറ്റ് ആവുകയും ചെയ്തു. ഇനി ഞാൻ എൻട്രി എടുത്തേക്കുന്നത് എന്തിനാണ്? പുതിയ ടാർഗറ്റിലേക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അതെൻ്റെ അതിപ്പോൾ എടുത്ത എൻട്രി ഒന്നുമല്ല, അതും അതേ സമയത്ത് എടുത്ത എൻട്രി തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ 3 ടൈപ്പിൽ ഞാൻ ട്രേഡ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്താണ് ഇവിടെ ഞാൻ കാണുന്നത്? ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് ഞാൻ ഡെയിലി ചാർട്ടിൽ ഓൾറെഡി നോക്കിയ സംഭവമാണ്. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീക്ക്ലി ചാർട്ടിലൊന്ന് മാറ്റി, കാരണം ഇത് വളരെ എന്താ പറയുക, ഏകദേശം 10-15 വർഷം 2008 തൊട്ടുള്ളതാണ്. 2008 തൊട്ട് ഇപ്പോൾ 2023 അല്ലേ? അപ്പൊ അപ്പം തൊട്ടുള്ള ഒരു പാറ്റേൺ ആണിത്. അപ്പൊ അത്രയും പഴയ പ്രൈസിലാണ് ഈ സംഭവം. ഇപ്പോൾ അത്രയും പഴയ പ്രൈസിൽ നിന്ന് ഇപ്പോഴാണ് ഇതൊന്ന് മേലേക്ക് പോകാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എനിക്കിവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു കപ്പ് വിത്ത് ഹാൻഡിൽ പാറ്റേൺ ഇവിടെ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ ഫോം ആയിരിക്കുന്നത്. ഓക്കെ, അതിന് ബ്രേക്ക്ഔട്ട് ഒക്കെ തന്ന് കൺഫർമേഷൻ തന്ന് സ്റ്റോക്ക് പ്രൈസ് 10-40% മേലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഈ ടെക്നിക്കൽ പാറ്റേൺ വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് എത്ര ഗെയിൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട് ഇവിടുന്ന് അല്ലേ? ഇവിടെ നോക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതിനിങ്ങനെ എടുത്ത് മേലേക്ക് വെക്കുക, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 83% വരെ ഈ ഒരു പാറ്റേണിന്റെ പിന്നെ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് ഞാൻ എഴുതിയിരുന്നത് മൾട്ടി ബാഗർ ആവാൻ സാധ്യതയുണ്ടെന്നാണ് അല്ലേ? ഓക്കെ, എൻ്റെ സ്റ്റഡിയാണ്, എൻ്റെ അഭിപ്രായമാണത്, ഒപ്പീനിയൻ ആണ് ബേസിക്കലി. അപ്പം നിങ്ങൾക്കുള്ള ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഓക്കെ, നാളെ ഇത് പിന്നെ താഴേക്ക് എങ്ങാനും വന്നിട്ട് എന്നോട് ചോദിക്കാൻ വരരുത് പ്ലീസ്. ഓക്കെ, ആ കാര്യം മാത്രം മനസ്സിലാക്കി. അപ്പോൾ ഇതെൻ്റെ 83% എനിക്ക് ഇവിടുന്ന് കിട്ടാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുന്നുണ്ട്. 1 വർഷമായിട്ട് ഹോൾഡ് ചെയ്യുന്നതല്ലേ, പിന്നെ എന്തിനാ ഞാനിപ്പോൾ വയ്ക്കുന്നതിനെ? ഓക്കെ, അപ്പോൾ അതൊരു ടാർഗറ്റാണ്. രണ്ടാമത്തെ ടാർഗറ്റ് എന്താണ്? ഇതിൻ്റെ ആക്ച്വൽ ബുക്ക് വാല്യൂ എന്താണ് ഞാൻ പറയുന്നത്? ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ 20,000 ആണെന്ന് നമ്മൾ കണ്ടല്ലേ? 20,000 ആണല്ലോ. 20,000 ബുക്ക് വാല്യൂ ആണെങ്കിൽ ഇപ്പോൾ ഉള്ള കറന്റ് പ്രൈസിൽ നിന്ന് ഇത് ആ ബുക്ക് വാല്യൂ വരെ പോയാലും ഇറ്റ്സ് 762% ഗെയിൻ. 7 ടൈംസ് ഇവിടെ നിന്ന് ആവാനുള്ള സാധ്യത ഈ സ്റ്റോക്കിനുണ്ട്. 7 ടൈംസ്. മനസ്സിലാവുന്നുണ്ടോ? ഇവരുടെ ബുക്ക് വാല്യൂ വരെ ഈ സ്റ്റോക്ക് എത്തിയാലും ഈ 7 ടൈംസ് എന്ന് പറയുന്നത് 7 വർഷത്തിൽ എത്തിയാലും കുഴപ്പമില്ലല്ലോ. ഉണ്ടോ? 7 ടൈംസ് എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ 7 വർഷം കൊണ്ട് എത്തിയാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, ചെറിയൊരു എമൗണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ഗ്രോ ആയിക്കോളും. ഇപ്പം ഞാൻ എൻ്റെ 40% പ്രോഫിറ്റ് മാത്രം ഇതിനകത്ത് ഉപേക്ഷിച്ചിട്ട് ഈ സ്റ്റോക്കിൽ ഇട്ടിട്ട് ഞാൻ അതിന് വിട്ടേക്കുന്നു പറഞ്ഞാൽ എന്നാലും കുഴപ്പമില്ല എനിക്ക്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മേക്കിംഗ് മണി ഫ്രം സ്റ്റോക്ക് മാർക്കറ്റ് ഈസ് വെരി ഈസി. ഓക്കെ, അണ്ടർസ്റ്റാൻഡിങ് ആണ് നമുക്കില്ലാത്തത്. ആ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളാണ്, മൈൻഡ് സെറ്റ് ആണ് ഞാൻ എൻ്റെ കോഴ്സിലൂടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അത് കിട്ടിയ ഒരുപാട് പേരുടെ അഭിപ്രായം എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയുക, വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് കണ്ടു നോക്കുക. ഓക്കെ, ഒരാളെ ഞാൻ ഗൺ പോയിന്റിൽ നിർത്തി പറയുന്നില്ല, പക്ഷേ കാര്യങ്ങൾ പഠിക്കണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചെയ്തു നോക്കാവുന്നതാണ്. ഓക്കെ, അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. സോ താങ്ക് യു സോ മച്ച് ഗൈസ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സ്റ്റോക്കിനെ കുറിച്ച് പറയാൻ. ബാക്കി നിങ്ങളുടെ റിസർച്ച് ചെയ്യുക, എന്നിട്ട് സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക. എനിക്ക് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ ഉള്ള നിങ്ങൾക്ക് എന്താ പറയുക നല്ല മെസ്സേജുകളും വേണ്ട, നിങ്ങൾക്ക് ലോസ് ഉണ്ടാകുമ്പോഴുള്ള മെസ്സേജും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട എന്താണ്, നിങ്ങൾ പഠിക്കുക, കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കുക. Okay, so thank you so much. I'll see you with another video. Bye bye.